ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പഴംപോളയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് ഒരു പഴം തന്നെ ധാരാളമാണ്, നമുക്ക് വയറ് നിറയെ കഴിക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമ്മളിതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പഴം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ നമ്മൾ മുട്ടയൊന്ന് പതപ്പിച്ചെടുക്കണം. ഞാനിവിടെ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി ഒരുപാട് പേരുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് 2 പഴം വെച്ചും ചെയ്യാം. അപ്പോൾ നമ്മൾ 6 കോഴിമുട്ട എടുത്താൽ മതി. അത് അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, ഒരു പക്ഷേ എഗ്ഗ് ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ ഇതാവുന്നതും കാത്തു കുത്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതുപോലെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ എഗ്ഗ് നല്ലതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതും നമ്മളിവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുന്തിരി അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും ആണ്. ഇതൊന്ന് നമുക്ക് നെയ്യിലിട്ട് വാട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നെയ്യ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചീനച്ചട്ടിയിൽ ഒഴിച്ച് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും എടുക്കാം. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ നമ്മൾ നെയ്യ് ചേർക്കുമ്പോഴാണ്. അത് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം എടുക്കാം. നിങ്ങൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഈ സെയിം നെയ്യ് തന്നെ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പഴം എടുത്തൊന്ന് വാട്ടിയെടുക്കുക. ഇതും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിം ആണെങ്കിൽ നമ്മളെ പഴം കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു കേക്ക് ചെയ്തെടുക്കണ പോലെ തന്നെയാണ്. മൈദ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ, മുട്ടയും പഴവും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഓവനിലാണ്. നിങ്ങൾക്ക് ഇനി അടുപ്പിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു കേക്ക് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ പാത്രം ഏതായാലും അടുപ്പിലായാലും ഗ്യാസിലായാലും ഇനി ഓവനിലായാലും നമ്മൾ പാത്രത്തിൽ ഒന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നെയ്യായാലും ഓയിലായാലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മളെ പഴംപോളേൻ്റെ റെസിപ്പി കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് ഓവനിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കേക്ക് ഓവനിലാണ് വെക്കുന്നതെങ്കിൽ 150 ഡിഗ്രിയിൽ ചെയ്യുക. 50-60 മിനിറ്റ് മതി. ഇനി നിങ്ങൾ ഗ്യാസിലാണ് വെക്കുന്നത് ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഹാഫ് കുക്കാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ഏകദേശം 20-25 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പുറത്തെടുത്തു. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഗാർണിഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരി എടുത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒരു ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് ഓവനിൽ വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഹാഫ് കുക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓവനിൽ വെക്കുകയാണ്. അപ്പം നമ്മളെ പഴംപോള ഇവിടെ ആയിട്ടുണ്ട്. ഞാനൊന്ന് കുത്തി നോക്കുകയാണ്. ഇത് പൊട്ടി പിടിക്കണമൊന്നുമില്ല, നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കേക്ക് ട്രേയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.